സി ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് സീമാസ് വെഡ്ഡിംഗ് കളക്ഷൻസ് പാലാ റോഡ് തൊടുപുഴ. ആഭ്യന്തര വകുപ്പിന് മാത്രമായി മന്ത്രി വേണമെന്ന് സി പി ഐ എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികൾ. പോലീസിന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപകമായ പരാതി ഉയരുന്ന സാഹചര്യത്തിലാണ് പ്രതിനിധികളുടെ വിമർശനം. ജില്ലാ പോലീസ് മേധാവിക്കെതിരെയും വിമർശനമുയർന്നു. ആഭ്യന്തര വകുപ്പിന് മാത്രമായി മന്ത്രി വേണമെന്നാണ് സി പി എം ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ ആവശ്യം ഉയർന്നത്. പോലീസിന്റെ ചെയ്തികൾ സർക്കാരിന്റെ നല്ല പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുമെന്നും വിമർശനമുണ്ടായി. പോലീസിൽ അഴിച്ചുപടി വേണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ഇടുക്കി ജില്ലാ പോലീസ് മേധാവിക്കെതിരെയും വിമർശനം ഉയർന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ താല്പര്യങ്ങൾ മാത്രമാണ് സംരക്ഷിക്കുന്നതെന്ന് അംഗങ്ങൾ പറഞ്ഞു. നാട് നന്നാകണമെന്ന ആഗ്രഹം അവർക്കില്ല. പോലീസിൽ ഒരു വിഭാഗം സർക്കാരിനെതിരെയാണ് പ്രവർത്തിക്കുന്നതെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ഇത് കണ്ടെത്താൻ ശ്രമം നടത്തണം. പോലീസ് അസോസിയേഷന് വേണ്ടത്ര ശുഷ്കാന്തിയില്ലെന്നും ഒറ്റുകാരെയും സർക്കാരിനെ അപമാനിക്കാൻ ശ്രമിക്കുന്നവരെയും കണ്ടെത്താനും നിയന്ത്രിക്കാനും അസോസിയേഷന് കഴിയുന്നില്ലെന്നും അവർ പറഞ്ഞു. പോലീസ് സംഘടനാ സംവിധാനം കാര്യക്ഷമമാക്കാൻ പാർട്ടി ഇടപെടണമെന്നും അവർ നിർദ്ദേശിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും മതരാഷ്ട്ര സ്ഥാപിക്കാനുമാണ് കേന്ദ്രം ഭരിക്കുന്നവർക്ക് താല്പര്യമെന്ന് കോടിയേരി കുറ്റപ്പെടുത്തി. അടുത്ത തെരഞ്ഞെടുപ്പോടെ ഇതിന് അറുതി വരുത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത് ഈ സന്ദർഭത്തിൽ ഈ പോരാട്ടം ശക്തിപ്പെടുത്തണം. അതുവഴി മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കാനുള്ള പോരാട്ടം സി പി ഐ എം ശക്തമായി മുന്നോട്ട് വെക്കണം. നരേന്ദ്രമോദി സർക്കാരിനെ അധികാരത്ത് മാറ്റണം. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ബി ജെ പി അധികാരത്ത് പുറത്താക്കണം. ഈ ലക്ഷ്യത്തോടുകൂടിയാണ് സി പി ഐ എം പ്രവർത്തിക്കുന്നത്. അത് സാധ്യമാകാൻ കഴിയും. ഈ രാജ്യത്തിന്റെ 75% സമ്പദ് 10% ധനിക വർഗത്തിന്റെ ലക്ഷ്യമാണ്. എന്നാൽ 65% വരുന്ന സാധാരണക്കാർ അവരുടെ രാജ്യത്തിന്റെ ആകെ സമ്പത്തിന്റെ 5% മാത്രമേ ഉള്ളൂ. നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അസമത്വം, അതാണ് ബി ജെ പി ഗവൺമെന്റ് രാജ്യത്തിന് ചെയ്ത സംഭാവന. ഇവിടെ 2016 ശേഷം അംബാനിയുടെയും അദാനിയുടെയും സ്വത്തിൽ ഉണ്ടായിട്ടുള്ള വർദ്ധനവ് ഞെട്ടിപ്പിക്കുന്നത്. അംബാനിയുടെ സ്വത്തിൽ 350% വർദ്ധനവ്.